നമസ്കാരം. ഗുജറാത്തിൽ ബി ജെ പിയുടെ തേരോട്ടം. റെക്കോർഡ് വിജയത്തിൽ ബി ജെ പിയെ എത്തിച്ചത് പ്രതിപക്ഷത്തെ വോട്ട് ചോർച്ചയാണ്. ഹിമാചലിൽ ബി ജെ പിക്ക് അടിതെറ്റി. ഇവിടെ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയത് കോൺഗ്രസിന് മാത്രമാണ്. അവിടെ ബി ജെ പിക്ക് അടിതെറ്റി. കേന്ദ്രത്തിലെ മോദി ഭരണത്തെ തകർക്കാനും വേണ്ടത് ഭരണവിരുദ്ധ വികാരം ഒരാളിലേക്ക് എത്തിക്കുക എന്നതുമാണ്. ഗോവയിൽ അടക്കം ബി ജെ പിക്ക് തുടർഭരണം നൽകിയത് ആം ആദ്മി നടത്തിയ ത്രികോണ പോരിന്റെ ആവേശമാണ്. ഇത് തന്നെയാണ് ഗുജറാത്തിലും വിജയം നൽകിയത്. യു പി യിൽ യോഗി ആദിത്യനാഥിന് തുടർഭരണം നൽകിയതും ബി ജെ പി വിരുദ്ധ ചേരിയിലെ വിള്ളലാണ്. ഈ വിള്ളൽ മാറിയാൽ അത്ഭുതം കാട്ടാൻ ഇന്ദ്രപ്രസ്ഥത്തിനും പ്രതിപക്ഷത്തിനാകും. യു പി യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അതിന് തെളിവാണ്. മൂന്നിൽ മൂന്നും പ്രതിപക്ഷം നേടി. ഗുജറാത്ത് ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഉത്തർപ്രദേശിലെ മെയിൻപൂരി ലോക്സഭാ സീറ്റിലേതും ഉൾപ്പെടെയുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നു. മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും എസ് പി നേതാവുമായ മുലായം സിംഗ് യാദവിന്റെ നിര്യാണത്തെ തുടർന്ന് ഒഴിവുവന്ന മെയിൻപൂരി ലോക്സഭാ സീറ്റിലും ഖതൌലി റാംപൂർ നിയമസഭാ സീറ്റുകളിലേക്കുമാണ് യു പിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബീഹാറിൽ കുർഹാനി മണ്ഡലത്തിലും ഒഡീഷയിലെ പദംപൂർ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഓരോ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. എല്ലായിടത്തും സംയുക്ത പ്രതിപക്ഷം ബി ജെ പിയെ തകർത്തു. വോട്ട് ഭിന്നിപ്പിക്കുക എന്നത് മോദിയുടെയും അമിത്ഷായുടെയും തന്ത്രമാണ്. ഒവൈസിയുടെ പാർട്ടിയെ പലയിടത്തും അവർ ഉപയോഗിച്ചെന്ന ആരോപണം ശക്തമാണ്. മുസ്ലിം വോട്ടുകൾ പ്രധാന പ്രതിപക്ഷത്തിന് കിട്ടാതെ ഒവൈസിയുടെ പാർട്ടിയിലേക്ക് എത്തി. യു പിയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലുമെല്ലാം ഒവൈസിയുടെ പാർട്ടി നേടിയ വോട്ടുകൾ ബി ജെ പിയെ ജയിപ്പിച്ചിട്ടുണ്ട്. അതിശക്തമായ മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിച്ച ഗോവയിൽ ആം ആദ്മി പാർട്ടി പ്രചരണത്തിൽ നിറഞ്ഞപ്പോൾ വിള്ളലുണ്ടായത് കോൺഗ്രസ് വോട്ടുകളിലാണ്. ഇതാണ് ബി ജെ പിക്ക് ഗോവയിലും ഭൂരിപക്ഷം നൽകിയത്. ഗുജറാത്തിൽ ആം ആദ്മി ആഞ്ഞടിച്ച പ്രചരണം നടത്തിയപ്പോൾ അവിടെയും നേട്ടം ബി ജെ പിക്കായി. എന്നാൽ ഹിമാചലിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ നടന്നില്ല. അവിടെ കോൺഗ്രസ് മുന്നേറ്റവും കണ്ടു. ഇത് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പുകളിലും കണ്ടത്. ബീഹാറിലും ഒഡീഷയിലും ഛത്തീസ്ഗഡിലും യു പിയിലും ബി ജെ പി ഇതര കക്ഷികൾ വിജയം നേടുന്നു. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതെ നോക്കിയതായിരുന്നു ഈ നേട്ടത്തിന് കാരണം. യു പിയിൽ മുമ്പൊരിക്കൽ ഈ സാധ്യത പരീക്ഷിച്ചിരുന്നു. പിന്നീട് മുലായം സിംഗും മായാവതിയും തമ്മിൽ തെറ്റി. ഇതോടെ വീണ്ടും പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കാൻ തുടങ്ങി. മെയിൻപുരിയിൽ പാർട്ടി അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവിനെയാണ് എസ് പി മത്സരിപ്പിച്ചത്. 2009ലും 2019ലും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റ് മണ്ഡലങ്ങളിൽ രണ്ടു തവണ തോറ്റെങ്കിലും മുലായം സിംഗ് യാദവിന്റെ തട്ടകത്തിൽ ഡിംപിളിന് വിജയിക്കാൻ കഴിയുമെന്നായിരുന്നു എസ് പിയുടെ ആത്മവിശ്വാസം. അതേസമയം കുടുംബാധിപത്യ ആരോപണം ഉയർത്തി ബി ജെ പിയും വലിയ പ്രചരണമായിരുന്നു മണ്ഡലത്തിൽ അഴിച്ചുവിട്ടത്. മുലായത്തിന്റെ സഹോദരൻ ശിവ്പാൽ സിംഗ് യാദവിന്റെ മുൻ വിശ്വസ്തൻ രഘുരാജ് സിംഗ് ഷൌക്കിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. മെയിൻപുരിയിലെ പ്രബല സമുദായങ്ങളിലൊന്നാണ് ഷാക്യ. 2 ദശാബ്ദത്തോളമായി എസ് പി മാത്രം വിജയിക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണയും വിജയം അവർക്കായി. ഇത് പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിലും അവർക്ക് അടിതെറ്റി. മുസഫർ നഗർ കലാപക്കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ചതിനെ തുടർന്ന് കഥൌലിയിലെ ബി ജെ പി എം എൽ എ വിക്രം സിംഗ് സൈനിക്ക് രാജിവെക്കേണ്ടി വന്നു. ഇതേ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.